السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنيبوا إلى ربكم وأسلموا له من قبل أن يأتيكم العذاب ثم لا تنصرون. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. إلهي لا تعذبني فإني مقر بالذي قد كان مني، فما لي حيلة إلا رجائي لعفوك إن عفوت وحسن ظني. يظن الناس بي خيرا وإني لشر الناس لم تعف عني. وكم من زلة لي من الخطايا وأنت علي ذو فضل ومني. ആദരണീയരായ സാദാത്തുകൾ, ഉലമാക്കൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, തഅല്ലിമീങ്ങൾ, സുഹൃത്തുക്കൾ, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മഹാനായ സൂരിബയൽ ഉസ്താദ് അവർകളുടെ പേരിൽ ഇൽമിന്റെ കേന്ദ്രമായി ഇവിടെ ഉയർന്നു വളർന്നു വരുന്ന ഈ മഹത്തായ അശ്അരിയ സ്ഥാപനം, ഇവിടെ നിന്നും പഠനം നടത്തിയ വിദ്യാർത്ഥികൾക്ക് ഉസ്താദുവരുടെയും ഉസ്താദുമാരുടെയും കമ്മിറ്റിയുടെയും എല്ലാം ആദരവും അംഗീകാരവും നൽകുന്ന ഒരു വേദിയിലാണ് നാം സമ്മേളിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ നമ്മുടെ എല്ലാവരുടെയും എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും
الله سبحانه وتعالى وردي بيجي درمانا ديني دعوة رنغت ديني پربوثن رنغت دارا علم سمرتر آيا كريو اللو رايا إخلاص اللو പണ്ഡിതൻ സമൂഹത്തിൽ ആവശ്യം പഴയ കാലത്തുള്ള ആലിമീങ്ങൾ നല്ല തഖ്വയുള്ളവരും സ്വാലിഹീങ്ങളും അള്ളാഹുവിനെ ഭയപ്പെടുന്നവരും അള്ളാഹുവിൽ പ്രതീക്ഷയുള്ളവരും ആയിരുന്നു. അന്ന് ഏതെങ്കിലും ഒരു ആലിമിനോട് നിങ്ങൾക്ക് എവിടെയാണ് ജോലി എന്ന് ഒരാളും ചോദിക്കുകയില്ല. എനിക്ക് ഇന്ന സ്ഥലത്താണ് ജോലി എന്ന് ഒരു ആലിമും പറയാറും ഇല്ല. ഇപ്പൊ മുസ്ലിയാരെ കണ്ടാൽ ചോദിക്കില്ല നിങ്ങൾക്ക് എവിടെയാണ് ജോലി. വാസ്തവത്തിൽ പഴയ കാലത്ത് ചോദിക്കുക നിങ്ങൾക്ക് എവിടെയാണ് ദർസ്. എനിക്ക് ഇന്ന സ്ഥലത്താണ് ദർസ്. അങ്ങനെയാണ് പഴയ കാലത്തുള്ള ആലിമീങ്ങളുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു കൂലിക്ക് വേണ്ടിയുള്ള ജോലിയായി കാണുന്നതിന് പകരം അള്ളാഹുവിന്റെ ദീൻ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുക എന്ന വലിയ ഉത്തരവാദിത്ത നിർവഹണം നടത്തുകയായിരുന്നു പഴയ കാലത്തുള്ള ആലിമി. ആ പാതയിൽ തന്നെയാണ് ഖിയാമത്ത് നാള് വരെ ദീനിന്റെ ദാഇകളായ പണ്ഡിതന്മാരുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ ബഹുമാനം നൽകിയ വിഭാഗമാണ് ഇൽമു പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇന്നൽ ഇലാഹ വാഹില കുല്ലി സമാഇഹി والارض حتى الحوت مع نمل الفلا كل يصلي يا حبيب على الذي قد علم الخير الاناس صلاة. امام زين الدين المعمري رضي الله عنه എല്ലാ ഉറുമ്പുകളും മത്സ്യങ്ങളും മനുഷ്യരും മലക്കുകളും അല്ലാഹു ജല്ല ജലാലുഹു തന്നെയും ഇൽമ് പഠിപ്പിക്കുന്നവർക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ വർഷിക്കുകയാണ്. എല്ലാ സൃഷ്ടികളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കേവലം ഒരു ജോലിയല്ല, ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിതരണം ചെയ്യുന്ന ഇൽമ്. ചെറിയ മദ്രസകളിൽ അലിഫ് ബാ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ വലിയ ബഹുമാനമുള്ളവരാണ്. കാരണം എത്ര തന്നെ വലിയ കിതാബുകൾ ഓതി പഠിക്കുന്ന പണ്ഡിതനും കിതാബ് ദർസ് നടത്തുന്ന പണ്ഡിതനും ആ ഒന്നാം ക്ലാസ്സിലെ മുഅല്ലിം പഠിപ്പിച്ചു കൊടുത്ത ഒന്നാം ക്ലാസ്സിലെ ഉസ്താദ് പഠിപ്പിച്ചു കൊടുത്ത അക്ഷരം മുഖേനയാണ് എല്ലാം വായിക്കുന്നതും മനസ്സിലാക്കുന്നതും ഓതുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ മുഅല്ലിം കുട്ടികളുടെ ക്ലാസ് ചെറുതാണെങ്കിലും മുഅല്ലിം അല്ലാഹുവിന്റെ അടുക്കൽ വലിയ ആളാണ്. ആ ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളമുള്ള ശൈഖ ആ കുട്ടികൾക്ക് തർബിയത്ത് ചെയ്യുന്നതും ആ കുട്ടികൾക്ക് തഅലീം ചെയ്യുന്നതും ഈ ഒന്നാം ക്ലാസ്സിലെ മുഅല്ലിമാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഔസുൽ അഅ്ലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു അല്ലദീ തങ്ങളുടെ ഫത്ഹുർ റബ്ബാനി മിൻ സിഗരി സിഹി ചെറിയ കുഞ്ഞായ പ്രായം മുതൽക്ക് തന്നെ കുട്ടിയായ പ്രായം മുതൽക്ക് തന്നെ ഒരു ഗുരുനാഥൻ വേണം ഒരു ഉസ്താദ് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗുരുനാഥൻ ഒരു ശൈഖ് ഒരു ഗുരുനാഥൻ വേണം. ഇവിടെ സുവനീർ എല്ലാവരും സുവനീർ വാങ്ങി സുവനീർ വാങ്ങാത്ത ഒരാളും ഉണ്ടാകാൻ പാടില്ല. പക്ഷെ ഇപ്പൊരൊറ്റ വ്യക്തിയും വായിച്ചു നോക്കാനും പാടില്ല. സുവനീർ
ഈ പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞു ദുആ കഴിഞ്ഞ് തിരിച്ചു പോയതിന് ശേഷം വായിക്കാനുള്ളതാണ്. ഓരോ സാധനത്തിന് ഓരോ കണക്കിൽ രാവിലെ തന്നെ ബിരിയാണി വെച്ച് ആർക്കും കഴിക്കാറില്ല, അത് ഉച്ചക്ക് കഴിക്കേണ്ടതാണ്. പക്ഷേ ബിരിയാണിന്റെ പണി നേരത്തെ തന്നെ തുടങ്ങണം, വിതരണം ചിലപ്പോ ആള് കൂടുതലിനെ കുറച്ച് നേരത്തെ തുടങ്ങണം, കഴിക്കലതിന്റെ അവസരത്തിൽ മരുന്നും അങ്ങനെ തന്നെയാണ്. മരുന്ന് വാങ്ങിയ ഉടനെ തന്നെ കഴിക്കലല്ല, അതിന്റെ സമയത്ത് നോക്കി കഴിക്കല. സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ബഹുമാനം നൽകിയ അമലാണ് ദഅവത്ത്, ദീനീ പ്രബോധനം. അങ്ങനെ ഒരു ദഅവത്തിന്റെ സ്ഥാനത്ത് എത്താൻ ഏറ്റവും ആവശ്യമുള്ളത് സംസ്കരണമാണ്. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു സൂഫിയാക്കളുടെയും ആരിഫീകളുടെയും വലിയ നേതാവാണ്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. മുസ്ലിം ബിബി റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ വളർന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ മടിത്തട്ടിൽ വളർന്നവരാണ്. ആ മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്തമിഉ ഇലാ കലാമി, എന്റെ വാചകങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, എന്റെ വാക്കുകൾ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് കേൾക്കണം. ഫൈന ഇൽമി യൻഫഉകും, നിങ്ങൾക്ക് എന്റെ അറിവ് ഉപകാരം ചെയ്യും, എന്റെ അറിവ് നിങ്ങൾക്ക് ഉപകരിക്കും, അതുകൊണ്ട് നിങ്ങൾ എന്റെ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്റെ പ്രവർത്തനം ഒരുപക്ഷേ മോശമായിരിക്കാം, എന്റെ പ്രവർത്തനം നിങ്ങളെ ശല്യം ചെയ്യുകയില്ല. ഞാൻ നല്ലവനാണോ അല്ലേ, എന്റെ പ്രവർത്തനം നല്ലതാണോ അല്ലേ, അതെന്റെ വാക്കുകൾ കേൾക്കുന്നവർ നോക്കേണ്ടതില്ല. ഞാൻ പറയുന്ന ഇൽമ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, അത് നിങ്ങൾക്ക് ഉപകരിക്കും എന്ന് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, മൽ ഇസ്ലാം, മനിൽ മുസ്ലിം, എന്താണ് ഇസ്ലാം, ആരാണ് മുസ്ലിം? മഹാനവറുകൾ പറഞ്ഞു, ഖാല അൽ ഇസ്ലാം അല്ലദി ദക്റൂഹു ഫിൽ കുതുബിൽ ഫഖഹിയ, വൈജ്ഞാനിക ഗ്രന്ഥങ്ങളിൽ മഹാന്മാര് വിവരിച്ചു വെച്ചത് എന്താണോ അതാണ് ഇസ്ലാം. വൽ മുസ്ലിമൂന തഹ്ത തുറാബ്, മുസ്ലിമീങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിച്ചു തരാൻ പ്രയാസമാണ്. വൽ മുസ്ലിമൂന തഹ്ത തുറാബ്, പരിപൂർണ മുസ്ലിമീങ്ങൾ മണ്ണിന്റെ ചുവട കബറിലാണ്. ജീവിച്ചിരിക്കുന്നവർ ഇസ്ലാമിക രംഗത്ത് വളരെ പിന്നിലാണ്. സുഹൃത്തുക്കളെ, ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് തന്നെ മഹാനവറുകൾ അങ്ങനെയാണ് വിലയിരുത്തുന്നതെങ്കിൽ ഈ ആഖിർ സമാനിലാണ് മഹാനവറുകൾ നമ്മയാണ് കാണുന്നതെങ്കിൽ പറയുന്നത് എന്തായിരിക്കുമെന്നറിയില്ലല്ലോ. ഓ സുഹൃത്തുക്കളെ, നാം പരിപൂർണ മുസ്ലിമീങ്ങളായി ജീവിക്കണം, അതിന് പരമാവധി സൂക്ഷ്മത പുലർത്തണം. ഹസനുൽ ബസ്രി തങ്ങളോട് തന്നെ ചോദിച്ചു, മോനെ മോനെ ഇപ്പൊ വിതരണം ചെയ്യണ്ട, എല്ലാരും അതിങ്ങനെ കൊടുത്തു. എന്താണ് ദീനിന്റെ അടിസ്ഥാനം? അവിടുന്ന് പറഞ്ഞു, അൽവറഉ, വളരെയേറെ സൂക്ഷ്മതയാണ്, ദുഷ്കമാണ്. സുബ്ഹാനല്ലാഹ്, അങ്ങിറങ്ങിയാൽ പെണ്ണിനെ കണ്ടുപോയേക്കും, അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നില്ല. സംസാരിച്ചാൽ ഗീബത്ത് വന്നേക്കും, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല.
سبحان الله اللہ ستلتم ولرے سوچمد اوڑے ورع اوڑے جو بکگا اپول مہان ورگلوڑ جو دی جو وما يفسد الورع دشکت نشی پکننگ آریم اندان اوڑن برنو اطمع آگرہنگلان سبحان الله ينكي بينم نلل سوغر يمل واحنم ينكي بينم نلل سوغر يمل بيد ينكي بينم نلل عند سولة درس ينكي بينم نلل عند سودة يلل باودية ما يجيبيدم ينن نلك باودية تالبرية ما يجيبي كمبول سوتشما دبدرتان بريا سماد മുൻഗാമികൾ ആയ മഹാന്മാർ എങ്ങനെയാണ് മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മഹാനവരുടെ മദ്ഹബ് സ്വീകരിച്ചവർക്കാണല്ലോ ഹനഫി മദ്ഹബുകാരെന്ന് പറയുന്നത് ഭൂരിപക്ഷം ജനങ്ങളും ലോകത്ത് ഒരുപക്ഷേ ഹനഫി മദ്ഹബുകാരാകാം ആ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി رضي الله عنه ويلت ابن ويل قلنبو تطرد طلا بيلدنج الكايرين الكات ادنى كهارن انجو دي جبو آ بيلدنج اندى وڈمستن انكرو سنگ كڑم تران اند اده تند تانلين انا نبوچال ادر پلسي آئي رب ندوكل کنکا کپڑو مو ادنى آل سوچمد گوند آ بيلدنج لیک كايرون نلیا അത്ര വലിയ സൂക്ഷ്മതയോടെയാണ് മഹാന്മാര് ജീവിച്ചത് മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ് അവിടുത്തെ അദബിന്റെ അങ്ങേയറ്റത്തെ അദബ് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്യപ്പെട്ടാൽ മദീനത്തുൽ മുനവ്വറ അവിടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടക്കുന്നതിനാൽ ആ പ്രദേശത്ത് കൂടി വാഹനപ്പുറത്ത് യാത്ര ചെയ്തില്ല അത്രയും അദബും സൂക്ഷ്മതയും പുലർത്തുകയാണ് മഹാന്മാർ സുഹൃത്തുക്കളെ അങ്ങനെ സൂക്ഷ്മതയോടെ ജീവിച്ച മഹാന്മാരെ പിന്തുടർന്ന് ജീവിച്ചു വന്നവർക്കാണ് വലിയ ബർക്കത്തുള്ളത് സ്ഥാനമുള്ളത് പക്ഷേ ഇന്നത്തെ കാലം എന്താണ് അതാ പ്രസംഗിക്കുന്നത് എന്നെ പോലുള്ളവരാണ് ഡോക്ടർമാര് രോഗികളായി പോയിരിക്കുകയാണ് ഡോക്ടർക്ക് തന്നെ രോഗമാണ് അങ്ങനെയല്ലേ ഇപ്പോഴുള്ളത് മഹാനായ ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു അതേ ഡോക്ടർ രോഗിയായാൽ മറ്റുള്ളവരെ ചികിത്സിക്കാൻ എങ്ങനെയാണ് തങ്ങളെ ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹു പറഞ്ഞു عليه أن يعالج نفسه أولا ثم غيره آدم أبنى تنة جيل سكتة بيتما بيتنا ما تقول له برة جيل سكتة دكتور آدم صندت تلا روكي مطلع بنا هي مارنام അങ്ങനെ ഒരു ആരോഗ്യം വന്നിട്ടാകാം എന്റെ ചികിത്സ എന്ന് വിചാരിച്ചാലോ ചിലപ്പോൾ ചികിത്സിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ അതുകൊണ്ട് എന്റെ ചികിത്സ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്കും മരുന്ന് കൊടുക്കുക എന്നതാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള സ്വഭാവം എന്റെ പ്രവർത്തനം നോക്കേണ്ടതില്ല എന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടോ എന്ന് ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞ സുഹൃത്തുക്കളെ സമയം വൈകിപ്പോയി അതുകൊണ്ട് ഇപ്പോൾ നീട്ടി പ്രസംഗിക്കുന്നില്ല ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹു പ്രസംഗിക്കുന്നു അല്ലെങ്കിൽ വഅദു പറയുന്നു ഒരാള് പറഞ്ഞു ഖുലൂബുൽ ഹാദിരീന നാഇമ സദസ്സിലുള്ളവരുടെ ഒക്കെ മനസ്സ് ഉറങ്ങിപ്പോയി വഅദ് പറഞ്ഞിട്ട് കാര്യമില്ല എല്ലാവരും എഴുന്നേറ്റ് സലാത്തി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി وسلم اللهم صل على محمد يا ربي صل عليه وسلم വാദുകൾ കേൾക്കുന്നവരുടെ മനസ്സൊക്കെ ഉറങ്ങിപ്പോയി ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹു പറഞ്ഞു
يا ليتها كانت نائمة منسك ورقي كرك يا عنجل نانا يرنو പക്ഷേ ഉറക്കിലല്ലല്ലോ ഉള്ളത് ഇതിലൗ കാനത്തി നായിമതൻ ലത്നതനബ്ബഹത് ബിയദിന തഹരീ ഉറങ്ങുന്നതാണെങ്കിൽ ഒന്ന് പിടിച്ച് കുലുക്കിയാൽ ഉറക്കം തെളിയുമല്ലോ ഇരിക്കുന്നവരെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തിയാൽ നിൽക്കുന്നവരെ ഒന്ന് ഇരുത്തിയാൽ ഉറക്കം തെളിയുമല്ലോ പക്ഷേ വാതുകൾക്കുന്നവരുടെ മനസ്സുറക്കിലല്ല ولكنها ميتة أدي شابما يبوي منس مرنا بتبوي بديج غلوكي تونر تان غريلا سهرتو كله إننا تلوعا مانعني أنا أنا دهني أنعني أنا غيل بني إننا تيد بريانو പറയുന്നവൻ ആണെങ്കിലും രോഗിയാണ് കേൾക്കുന്നവരാണെങ്കിലും നിർജീവമായ മനസ്സുകളാണ് അതുകൊണ്ട് തന്നെ ദൈവത്ത് ഫലപ്പെടാൻ വളരെ പ്രയാസമാണ് ഹസനുൽ ബസറി തങ്ങൾ ചിലപ്പോ വളരെ ഭയപ്പെടുത്തുന്ന വാക്കുകൾ പറയും അങ്ങനെയാണല്ലോ മഹാന്മാരായ ആത്മീയ നേതാക്കൾ ഒരാള് ചോദിച്ചു ഇങ്ങനെ ജനങ്ങളെ പേടിപ്പിച്ചാ പറ്റുമോ ഇങ്ങനെ ഭയപ്പെടുത്തിയാൽ പറ്റുമോ ജനങ്ങളെ മനസ്സ് മുറിഞ്ഞു പോകൂലേ അങ്ങനെ വാക്ക് പറയൽ ജായിസാവോ മഹാനവരുകൾ പറഞ്ഞു മുസാഹബത്തുക്കും മഅ ഖൗമിൻ യുഖവ്വിഫൂനകുംൽ യൗമ ഹത്താ തഅ്മനു ഗദൻ ഖൈറു മിൻ മുസാഹബത്തിക്കും മഅ അഖ്വാമിൻ യുഅ്മിനൂനകുംൽ യൗമ ഫതഖാഫൂന ഗദാ ഇന്ന് നിങ്ങളെ ഭയപ്പെടുത്തി കരയിക്കുന്ന ഇന്ന് നിങ്ങളെ ഭയപ്പെടുത്തി അറിയിക്കുന്ന ആളുകളുടെ കൂടെ നിങ്ങൾ സഹവസിക്കുന്നത് ഇന്ന് നിങ്ങളെ ചിരിപ്പിക്കുകയും നിങ്ങൾക്ക് നിർഭയത്വം നൽകുകയും ചെയ്യുന്നവരുടെ കൂടെ ഇരുന്നിട്ട് നാളെ കരയിക്കുന്നതിനേക്കാൾ നാളെ കരയുന്നതിനേക്കാൾ ഇന്ന് കരയിപ്പിക്കുന്നവരുടെ കൂടെ ഇരിക്കലാണ് നിങ്ങൾക്ക് നല്ലത് കേട്ടോ ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു ഒരാളാവുകയില്ലെന്ന് വിചാരിക്കുന്നവൻ സ്വർഗം ആഗ്രഹിക്കണ്ട വിമർശകർ സ്വാഭാവികമാണ് ഫഇന്നല്ലാഹ തആല ലം യഖ്തഇൽ അൽസിനത അൻഹു തബാറക വ തആല നാവ് പടച്ചവൻ അല്ലാഹു അല്ലേ മനുഷ്യനെ പടച്ചതും റബ്ബല്ലേ എല്ലാം കൊടുക്കുന്നവനും പോറ്റി വളർത്തുന്നവനും റബ്ബല്ലേ ആ റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്തത് പറയുന്ന ധാരാളം ആളുകളെ അല്ലാഹു തആല പടച്ചിട്ടില്ലേ അതേ പടച്ചവന് മക്കളുണ്ടെന്ന് പറയുന്നവരില്ലേ കൂറുകാരുണ്ടെന്ന് പറയുന്നവരില്ലേ പടച്ചവന് കയ്യും കാലുമുണ്ടെന്ന് സെലഫികൾ പ്രസംഗിക്കുന്നത് കേട്ടില്ലേ അല്ലാഹു തആല കസേരയിൽ ഇരിക്കുന്നുവെന്നും രാത്രിയിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നുവെന്നും അല്ലാഹുവിനോടൊരിക്കലും അനുയോജ്യമല്ലാത്ത കാര്യങ്ങൾ പടച്ചവനെ കുറിച്ച് റബ്ബിനെ കുറിച്ച് പറഞ്ഞ് റബ്ബിനെ തന്നെ അനുയോജ്യമല്ലാത്തത് പറയുന്നവരില്ലേ അതാ ജനങ്ങളുടെ നാവുകൾ പടച്ച റബ്ബിനെ കുറിച്ച് കുറ്റം പറയുന്നതിൽ നിന്ന് റബ്ബ് മുറിച്ചിട്ടില്ലല്ലോ ഖീല ഇന്നൽ ഇലാഹ ദൂവലദി വഖീല ഇന്ന റസൂല قد كهنا ما نجى الله والرسول معا باللسان الورى فكيف انا علي بن ابي طالب رضي الله عنه جلي يدان അതേ അല്ലാഹു തആലക്ക് സന്താനമുണ്ടെന്ന് പറഞ്ഞില്ലേ ചിലർ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാഹിനാണ് അതേ ജോത്സ്യനാണ് എന്ന് പറഞ്ഞില്ലേ മാനജല്ലാഹു വർ റസൂലു മഅ
അല്ലയും റസൂലും ജനങ്ങളെ നാവിൽ നിന്ന് രക്ഷപ്പെട്ടില്ലല്ലോ എങ്കിൽ മില്ലിസാനിൽ അല്ലാഹുവിനെ അനുസരിക്കുന്ന തഖ്വയുള്ള മഹാ മുഅ്മിനീങ്ങളെ വാർത്തെടുക്കണം. അതിനുവേണ്ടി പണ്ഡിതന്മാർ ശ്രമിക്കണം. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനോട് അതാ പറഞ്ഞു, ജനങ്ങൾക്ക് ദഅവത്ത് നടത്താനുള്ള സ്ഥാനം, നല്ലത് കൽപ്പിക്കാനും ചീത്ത വിരോധിക്കാനുമുള്ള സ്ഥാനം, മോശമായ ചിന്താഗതികളിൽ നിന്ന് മനസ്സിനെ ഒന്ന് ശുദ്ധീകരിച്ചതിന് ശേഷമല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ലാ യതമന്ന ശൈത്താനു ഇല്ലാ യഅമല അമലൻ യൻസത്തു ബിഹി ബാബുൽ അംരി ബിൽ മഅറൂഫി വന്നഹി അനിൽ മുൻകരി. ശൈത്താൻ എപ്പോഴും ശ്രമിക്കുന്നത് ഇവിടെ നല്ലത് കൽപ്പിക്കുന്നവരില്ലാതിരിക്കണം, ചീത്ത വിരോധിക്കുന്നവരില്ലാതിരിക്കണം, അതിന് പറ്റുന്നവരില്ലാതിരിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിന് ശൈത്താൻ മുന്നേറുകയാണ്. അതുകൊണ്ട് ആ പ്രവർത്തനം ഇവിടെ ഇല്ലാതെ പോയാൽ പറ്റില്ല. പരമാവധി അവനവന്റെ മനസ്സ് ശുദ്ധീകരിച്ച് അഹങ്കാരം വരാതെ, അസൂയ വരാതെ, വിദ്വേഷവും വൈരാഗ്യവും വെക്കാതെ, ആരോടും വെറുപ്പ് വെക്കാതെ, ഞാനൊരു വലിയവനാണെന്ന് ചിന്തിക്കാതെ, എന്നെ കുറിച്ച് മറ്റുള്ളവരൊക്കെ അതാ പുകഴ്ത്തി പറയണമെന്ന് ആലോചിക്കാതെ മനസ്സ് ശുദ്ധിയാക്കി റബ്ബിന്റെ ദീനിന്റെ പ്രവർത്തന രംഗത്ത് മുന്നേറിയേ പറ്റൂ. അതേസമയത്ത് അഭിനയങ്ങള് വേണ്ട. അഭിനയം എന്ന് പറഞ്ഞാലോ നിങ്ങൾ കാണുന്നില്ലേ ചില വ്യാജത്വരീഹത്തുകാർ, അവരുടെ ചില വ്യാജശേഖന്മാർ, അവർക്ക് അഭിനയങ്ങളാണ് ചില അത്ഭുതം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള അഭിനയങ്ങൾ, ചിലപ്പോ ഭക്തി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള അത്ഭുതം. സുബ്ഹാനല്ലാഹ്, ഹസനുൽ ബസരി റളിയല്ലാഹുവിന്റെ സദസ്സിൽ ഒരാള് ഖുർആൻ കേൾക്കുമ്പോൾ അദ്ദേഹം ബോധം കെട്ടങ്ങ് വീഴും. അദ്ദേഹം ആ വീണ സ്ഥലത്ത് നിന്ന് ഭൂമിയിൽ വീണിട്ടിങ്ങനെ വിഷമിക്കും. ഖുർആൻ കേട്ടാല് വല്ലാത്ത ഒരു ഫലം നൽകുന്നത് പോലെ അദ്ദേഹം നിലത്ത് വീഴുകയാണ് ഖുർആൻ കേൾക്കുമ്പോ. ഹസനുൽ ബസരി തങ്ങള് പറഞ്ഞു, മോനെ ഇങ്ങനെ വീഴാതെ നിനക്ക് ഒപ്പിക്കാൻ കഴിയെങ്കിൽ നീ ഒപ്പിക്കണേ, നീ എങ്ങനെ വീഴണ്ട, ഖുർആൻ കേൾക്കുമ്പോ നീ എങ്ങനെ വീഴണ്ട, വീഴാതെ തന്നെ നിനക്ക് നിൽക്കാൻ കഴിയുമെങ്കിൽ വീഴാതിരിക്കണം. എന്തേ കാരണം അങ്ങനെ പറയാൻ? ഇബ്നുൽ അത്താർ റളിയല്ലാഹു അൻഹു ഈ സംഭവം വിവരിച്ചുകൊണ്ട് പറയാണ്, ഒരു മനുഷ്യൻ അഭിനയത്തിന് വേണ്ടി മറ്റുള്ളവരെ മുമ്പിൽ ഞാൻ വലിയ ഭക്തനാണ്, ഞാൻ ഖുർആൻ കേൾക്കുമ്പോൾ ബോധം കെട്ട് വീഴുകയാണ്, അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ അതാ ആ തീപ് ചൊല്ലുന്ന സമയത്ത് ഹാലളകുകയാണ് എന്നൊക്കെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അഭിനയം കളിക്കുന്നത് ഹറാമാണ്. അതേ സമയത്ത് ഒരു മനുഷ്യൻ അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ വയത് കേൾക്കുമ്പോൾ ബോധം കെട്ട് വീണാൽ, ഖുർആൻ കേൾക്കുമ്പോൾ ബോധരഹിതനായാൽ, ദിക്ര് ചൊല്ലുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം അറിയാതെ എന്തൊക്കെയോ സംഭവിച്ചാൽ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, കഴിയാത്തത് റബ്ബ് കൽപ്പിക്കുന്നില്ലല്ലോ. മനസ്സിന്റെ ഉള്ളിൽ അങ്ങേയറ്റത്തെ താഴ്മ വേണം, ഞാൻ ആരുമല്ല എന്ന ചിന്ത വേണം. അതല്ലേ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനോട് മഴയില്ല തങ്ങളെ, നിങ്ങളൊന്ന് കേറി ദുആ ചെയ്യൂ മിമ്പറിന്റെ മേലെ, മഴയില്ലാതെ വലിയ വിഷമത്തിലാണ്. ഹസനുൽ ബസ്രി തങ്ങൾ എന്താ പറഞ്ഞത്? തതുലുബൂനൽ മതർ, നിങ്ങൾ മഴയാണോ അന്വേഷിക്കുന്നത്? നഅം, അതെ. എന്നാലൊരു കാര്യം ചെയ്യൂ, ഇൻഫുൽ ഹസൻ മിനൽ മദീന ഹത്താ മഴ കിട്ടണോ ജനങ്ങളെ, ഈ ഹസനിനെ നാട് കടത്തു, ഈ ഹസനിനെ നാട് കടത്തു.
فإن انقطاع الأمواه إنما هو سبب മഴകിട്ടാത്ത ദിഹസന ഉള്ളത് കൊണ്ടാണ് ഈ ഹസൻ ഇവിടുള്ള കാലത്ത് മഴ കിട്ടാൻ പ്രയാസമാണ് എന്റെ മോശം കൊണ്ടാണ് എനിക്ക് മഴ കിട്ടാത്തത് നിങ്ങൾ എന്നെ നാടുകടത്തു നിങ്ങൾക്ക് മഴ കിട്ടിയേക്കും ഓ ഉസ്താദുമാർ നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ അവരോടൊന്ന് ദുആ ചെയ്യാൻ പറഞ്ഞാൽ അവർ ദുആ ചെയ്യാൻ വല്ലാതെ മടിച്ചു കളിച്ച് മറ്റേ ആളോട് ദുആ ചെയ്യാൻ പറയും അപ്പുറത്തെ തങ്ങളോട് പറയും ഇപ്പുറത്തെ ഉസ്താദിനോട് പറയും ഇപ്പോഴത്തെ കാലം എങ്ങനെയെന്നറിയോ സുബ്ഹാനല്ലാഹ് ഒരു സദസ്സിൽ കുറെ ആളുകൾ അങ്ങ് ചെല്ലുമ്പോ പലപ്പോഴും പല മുസ്ലിയാരുടെയും മനസ്സിൽ തോന്നുകയാണ് ദുആ ഞാൻ തന്നെ ആയിരിക്കൂലേ ഞാൻ അവിടെ പോയിട്ട് വെറുതെ ആയി പോകുമോ ഞാനായിരിക്കൂലേ ദുആക്ക് നേതൃത്വം നൽകുന്നത് ഞാൻ അവിടെ ആയി പോയിട്ട് വെറുതെ ആയി പോകുമോ സുബ്ഹാനല്ലാഹ് അവിടെ ഒരു ദുആ നടന്നാൽ ആ ദുആക്ക് റബ്ബ് ഉത്തരം നൽകുമോ എന്ന പേടിയല്ല ദുആക്ക് നേതൃത്വം നൽകുന്നത് ഞാനല്ലാത്ത മറ്റൊരാളായി പോകുമോ എന്ന ചിന്തയിലല്ലേ പലപ്പോഴും ആഖിർ സമാനിന്റെ ആളുകളായിട്ടുള്ളത് ഇതിൽ നിന്നൊന്ന് മാറണ്ടേ സാലിഹീകളെ വഴി ചിന്തിക്കണ്ടേ സാലിഹീകളെ വഴിയിൽ ജീവിക്കണ്ടേ അതിനുവേണ്ടി ചിന്തകൾ മാറ്റം വരേണ്ട സമയമാണിത് ഇത് ശബാനാണ് നരകത്തിൽ നിന്ന് അവസാനം പുറപ്പെടുന്ന വ്യക്തി അദ്ദേഹത്തിന് ഹന്നാദ് എന്നാണ് പേര് എന്നൊരു റിപ്പോർട്ട് കിട്ടിയപ്പോ ഹസനുൽ ബസരി തങ്ങൾ പറയണ ആ ഒരു വ്യക്തി ഞാനാണെങ്കിൽ തരക്കേടില്ലായിരുന്നു നരകത്തിൽ കടക്കുമെങ്കിലും അവസാനം പുറപ്പെടുന്ന വ്യക്തി എന്ന ഒരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടല്ലോ ഹസനിനെ പ്രതീക്ഷക്കും വകുപ്പില്ലല്ലോ സുഹൃത്തുക്കളെ നമ്മളൊക്കെ നല്ല പ്രതീക്ഷയിലും അതേസമയത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ നിയമമനുസരിച്ച് ജീവിക്കുന്നതിൽ പലപ്പോഴും പിന്നിലുമല്ലേ അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങണം മടങ്ങാനുള്ള ഏറ്റവും നല്ല സമയമാണ് ഈ ശഅബാൻ മാസം ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ إلى ربكم وأسلموا له من قبل أن يأتيكم العذاب ثم لا تنصرون رب لك مدنگ الله بلك إبدن أد عذاب ون جئرن دن ممب سچ ورن دن ممب آگن سچين ون غرنال ثم لا തുൻസറൂൻ പിന്നെ നിങ്ങൾക്ക് സഹായം ലഭ്യമല്ല പടച്ച റബ്ബേ ഈമാനോടെ തഖ്വയോടെ ജീവിച്ച് ഈമാനോടെ തഖ്വയോടെ മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ് ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ എന്റെ ചെറുപ്പക്കാരൊക്കെ എഴുന്നേറ്റ് നിൽക്കണം ദൂരെ നിൽക്കുന്ന മുഅ്മിനീങ്ങൾ സദസ്സിലേക്ക് വരണം അല്ലാഹുവേ ഞങ്ങളെ മജ്ലിസ് നീ ദുആ കിജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാഹ് ഞാൻ ഇത്രയും പറഞ്ഞല്ലോ ഹസനുൽ ബസരി തങ്ങളുടെ ചില വാചകങ്ങൾ കാരണം സ്വന്തത്തിലൊന്നും പറയാൻ അധികാരമില്ലല്ലോ വാള് പറയുന്ന ഉറുതി പറയുന്ന ഉത്ബോധനം നടത്തുന്ന മുഴുവൻ ആളുകളുടെയും ഉത്ബോധനങ്ങൾ അതാ ബസ്രയിൽ വന്നപ്പോൾ അലീബ് നബി താലിബ് നിർത്തിച്ചു ഓ സുഹൃത്തുക്കളെ ബസ്രയിൽ വന്നപ്പോ പ്രസംഗിക്കുന്നവരെ പ്രസംഗങ്ങളൊക്കെ അലീബ് നബി താലിബ് നിർത്തിച്ചു സുബ്ഹാനല്ലാഹ് മൂന്ന് ദിവസം അവിടെ താമസിച്ചു അങ്ങകലെ നിന്നൊരു ചെറുപ്പക്കാരൻ പറയുന്നു ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു
ആ സദസ് ചെന്നിച്ച് ചോദിച്ചു, അന്തഅലിമുന്നവുമുതഅല്ലിം, മോനെ നീ പണ്ഡിതനാണോ വിദ്യാർത്ഥിയാണോ, നീ ആലിമാണോ മുതഅല്ലിമാണോ? ഹസനുൽ ബസ്രി പറഞ്ഞു, ലാദാ കവല ഹാദാ, ഞാൻ ആലിമുമല്ല മുതഅല്ലിമുമല്ല. ബിരുദം വാങ്ങിയാൽ ബിരുദം വാങ്ങുന്നവരുടെ മനസ്സിൽ ഈ ചിന്തയാ വേണ്ടത്. സുബ്ഹാനല്ലാഹ്, ഞാൻ ആലിമുമല്ല മുതഅല്ലിമുമല്ല. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടിയാണ്, വലക്കിന്നി ബലഗനി ഹദീസു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അർവീഹാ വഅദ്കുറുഹാ ലിൽ മുസ്ലിമീൻ. എനിക്ക് ചില ഹദീസുകൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റിപ്പോർട്ടായി കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നു, അത് ജനങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. എന്റെ വകയിൽ ഒന്നുമില്ല. അങ്ങനെയാണ് അലിവീങ്ങൾ വേണ്ടത്. സ്വന്തം വകയിലൊന്നും പറഞ്ഞേക്കരുത്. എന്ത് പറയുമ്പോഴും പറയാൻ അർഹതയുള്ളവർ പറഞ്ഞത് ഉദ്ധരിക്കലല്ലാതെ സ്വന്തമൊന്നും പറഞ്ഞേക്കരുത്. സുബ്ഹാനല്ലാഹ്, അറിയാത്തത് പറയരുത്, അറിയുന്നതേ പറയാവൂ, മനസ്സിലാക്കിയിട്ടേ പറയാവൂ. ഹസനുൽ ബസ്രി തങ്ങളെ സംബന്ധിച്ച് അലി ഇബ്നു അബി താലിബ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഈ ചെറുപ്പക്കാരന് അത് പറയുന്നതിന് കുഴപ്പമില്ല, ഈ ചെറുപ്പക്കാരൻ വഅദ് പറയുന്നതിന് കുഴപ്പമില്ല. ഹസനുൽ ബസ്രി തങ്ങളെ വഅദ് മുടക്കിയില്ല. സുബ്ഹാനല്ലാഹ്, തിരിച്ചങ്ങ് പോയപ്പോ അലി ഇബ്നു അബി താലിബ് ആണെന്ന് മനസ്സിലായി ഹസനുൽ ബസ്രി. മഹാനവരുടെ മിമ്പറിൽ നിന്ന് സ്റ്റേജിൽ നിന്നിറങ്ങി പിന്നാലെ ഓടിപ്പോയി കുപ്പായത്തിന്റെ തല പിടിച്ചു, പോകല്ല യാ അമീറുൽ മുഅ്മിനീൻ, പോകല്ല, എനിക്ക് വുദു പഠിപ്പിച്ചു തരണം. വഅദ് പറയുന്ന ആളാണ്, പക്ഷേ അറിയുന്നതാ പറയുന്നത്, അറിയാത്തത് പഠിക്കണ്ടേ, എനിക്ക് വുദു പഠിപ്പിച്ചു തരണം. അലി ഇബ്നു അബി താലിബ് തങ്ങള് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, വെള്ളം കൊണ്ടുവന്നു, വുദു എടുത്ത് കാണിച്ചു കൊടുത്തു. സുഹൃത്തുക്കളെ, പഠനം തീരലില്ല. ഹസനുൽ ബസ്രി തങ്ങള് പഠനം നിർത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പഠനം പൂർത്തിയാക്കിയത് ഇന്ന സ്ഥലത്ത് നിന്നാണെന്ന് ഒരു മുതഅല്ലിമും പറഞ്ഞേക്കരുത്, ഒരിക്കലും പഠനം പൂർത്തിയാകലില്ല, ഇൽമു പൂർത്തിയാകലില്ല. ഇൽമു ദിനേന പഠിക്കലാണ് പഠിക്കലാണ്. റബ്ബി സിദീരി വഖുർബി സിദീനീ ഇൽമാ, ഏറ്റവും വലിയ വിവരമുള്ള നബിതങ്ങളോടും ഇൽമു വർദ്ധിപ്പിച്ചു കൊടുക്കാനുള്ള പ്രാർത്ഥനക്കല്ലേ പറഞ്ഞത്, അത് തന്നെയാണ് ആവശ്യമുള്ളത്. അല്ലാഹു ജല്ല ജലാലുഹു നാഫിആയ ഇൽമിനെ നമുക്ക് ഏറ്റിത്തരട്ടെ. ഇൽമിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്, വല്ലാതെ സൂക്ഷിക്കണേ മുതഅല്ലിമീങ്ങളെ. ഞാനിവിടെ വന്നപ്പോ വലിയ സന്തോഷമുണ്ട്, ധാരാളം തലപ്പാവ് ധരിച്ച മുതഅല്ലിമീങ്ങളും മുഅല്ലിമീങ്ങളും ഒക്കെ ഈ സദസ്സിലുണ്ട്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. ആരോടും ഒരൊറ്റ അക്ഷരം പറയാൻ അർഹതയില്ല, ആ ബോധമുണ്ട്. പക്ഷേ നിങ്ങളുടെ സൂര്യബേരുസ്താദിന്റെ പൊരുത്തം, അദ്ദേഹത്തിന്റെ മകൻ, അതേ വളരെ വിനയത്തോടെ പ്രവർത്തിക്കുന്ന മകൻ സഖാഫിയുടെ സന്തോഷവും ദുആയും ഇവിടെയുള്ള ആലിബീങ്ങൾ ഇവിടുത്തെ ഉസ്താദടക്കം. ആലിബീങ്ങളെ ദുആയും മുതഅല്ലിബീങ്ങളെ ദുആയും മുഅ്മിനീങ്ങളെ ദുആയും പ്രതീക്ഷിച്ച് മാത്രം വന്നതാണ്. വഅദ് പറയാൻ അർഹതയില്ല. സുഹൃത്തുക്കളെ, റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മഹത്തായ ശഅബാനിൽ നമ്മെ കഴുകി വൃത്തിയാക്കി തരട്ടെ, തെറ്റുകുറ്റങ്ങളൊക്കെ മാപ്പാക്കി തരട്ടെ.
ആകട്ടെ ഒരുന്നതനായ അതിഥി വരുന്നുണ്ടല്ലോ അത് റമദാനാണല്ലോ ഖുർആനിറങ്ങിയ മാസമാണല്ലോ നമുക്ക് റബ്ബിൻ്റെ അടുക്കൽ സാക്ഷി പറയേണ്ടുന്ന ശഫാഅത്ത് പറയേണ്ടുന്ന മഹൽ വസ്തുവാണല്ലോ ആ റമദാനിനെ നമുക്കൊന്ന് സ്വീകരിക്കണ്ടേ അത് സ്വീകരിക്കാൻ ഒന്ന് കുളിക്കണ്ടേ ഒന്ന് നല്ല വസ്ത്രം ധരിക്കണ്ടേ നമുക്കൊന്നത്ര പൂശണ്ടേ അങ്ങനെ ഒരു നല്ല സ്വീകരണം കൊടുക്കണ്ടേ അതിനു വേണ്ടി കുളിക്കലകിനേ അതാത് വെള്ളമൊലിപ്പിച്ചുകൊണ്ടുള്ള കുളിയാണ് ആ കുളി കുളിക്കാൻ ഒലിക്കേണ്ട വെള്ളം ഉറവിടം കണ്ണാണ് അതിനത് കുഴിക്കേണ്ടത് മനസ്സാണ് മനസ്സിലേണ് തട്ടേണ്ടത് മനസ്സിൽ നിന്നാണ് പൊട്ടേണ്ടത് കണ്ണിൽ നിന്നാണ് ഒലിക്കേണ്ടത് അത് കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയ തെറ്റുകളിലുള്ള ഖേദമായിരിക്കണം കേട്ടോ അബുൽ അബുൽ തങ്ങൾ ചൊല്ലിയൊരു പദ്യം നിങ്ങളെ ഞാൻ കേൾപ്പിച്ചില്ലേ ഇലാഹീല മുഖിറും ബില്ലദി ഖദ് കാന മിന്നി എല്ലാരും ഇരുന്നോളൂ സുഹൃത്തുക്കളെ ദൂരെ നിന്ന് വന്നവർ ബുദ്ധിമുട്ടണമെന്നില്ല ഇരിക്കുന്നവർക്ക് ഇരിക്കാം നിൽക്കുന്നവർക്ക് നിൽക്കാം ഇലാഹീല തുഅദ്ദിബിരി ഫഇന്നി എന്റെ ഇലാഹായ അല്ലാഹുവേ എന്നെ നീ ശിക്ഷിക്കരുതേ ഞാൻ എന്നിൽ സംഭവിച്ച തെറ്റുകൾ സമ്മതിച്ചു പറയുന്നവനാണ് എനിക്കൊരു യുക്തിയുമില്ല തന്ത്രവുമില്ല ഒന്നുമില്ല നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്യുമെന്ന പ്രതീക്ഷയല്ലാതെ നല്ല വിചാരമല്ലാതെ ഇല്ല യദുന്നുന്നാസു ബിഖൈറം വഇന്നി ലശറുന്നാസി ഇല്ലം തഹഫു അന്നി ഇതമാ മഹാൻ ചൊല്ലേണ്ട പദ്യമല്ല ദീപാവി ചൊല്ലേണ്ട പദ്യമാണ് അതേ ജനങ്ങൾ വിചാരിക്കുന്നു ഞാൻ നല്ലവനാണെന്ന് അതേ സമയത്ത് നീ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലെങ്കിൽ ജനങ്ങൾ വിചാരിക്കും പോലെ ജനങ്ങളിൽ ഉത്തമനല്ല ഞാൻ ജനങ്ങളിൽ ഏറ്റവും മോശക്കാരനാണ് ഞാൻ എത്രയെത്ര തെറ്റുകളാണ് സംഭവിച്ചിട്ടുള്ളത് പിന്നോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ റബ്ബേ കൽപ്പിച്ചത് എന്തൊക്കെ ഒഴിഞ്ഞുപോയി വിരോധിച്ചത് എന്തൊക്കെ സംഭവിച്ചു പോയി അതെല്ലാം പിക്കാടാക്കപ്പെട്ടത് അതൊന്നും മേഞ്ഞു പോകാതെ അല്ലാഹുവിന്റെ കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കുന്നുവെങ്കിൽ പരാജയപ്പെട്ടില്ലേ അല്ലാഹുവേ സാധുക്കളായ ഞങ്ങൾക്ക് നീ വിജയം തരണേ അല്ലാഹുവേകളും തല്ലിബീകളും അവർക്ക് ഇൽമിന്റെ നഫ കിട്ടണമെങ്കിൽ തഖ്വയോടെ ജീവിക്കണമല്ലോ റബ്ബേ പാവപ്പെട്ടവൻ ഹാലിമുമല്ല മുതല്ലിമുമല്ല സാധാരണക്കാരനാണ് റബ്ബേ നാഫിയായ ഇൽമിനെ ഏറ്റിത്തരണേ അല്ലാഹ് ഓർമ്മശക്തി വർദ്ധിപ്പിക്കണേ അല്ലാഹ് ധാരാളമായി ദീനിന്റെ ഖിദ്മത്തിൽ ഇഖ്ലാസോടെ ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ ഉസ്താദിന്റെ കൂടെ പഠിച്ച് പിരിയുന്നവർക്കും പിരിഞ്ഞവർക്കും ഇനി പഠിക്കുന്നവർക്കുമെല്ലാം ഞങ്ങളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മുഴുവൻ മുതഅല്ലിബീങ്ങൾക്കും എല്ലാ മുതഅല്ലിബീങ്ങൾക്കും റബ്ബേ തൗഫീഖ് വർദ്ധിപ്പിക്കണേ അല്ലാഹ് ഹസനുൽ ബസരി റളിയല്ലാഹുവിന്റെ വാക്കുകളും സംഭവങ്ങളും പറഞ്ഞാൽ തീരൂല ഞാനൊരു ചെറിയ ചരിത്രം പറഞ്ഞു നിർത്തട്ടെ അതാ വരുന്നു അബു അംറു റളിയല്ലാഹു അൻഹു ഖുർആൻ മുഴുവനും മനപ്പാടമാണ് പക്ഷേ ഒരൊറ്റ അക്ഷരം ഇപ്പോൾ ഓർമ്മയില്ല
അതേ സംഭവിച്ചു പോയത് സംഭവിച്ചതൊന്നുമില്ല. ഖുർആൻ പഠിക്കാൻ വേണ്ടി വന്ന ഒരു കുട്ടി, നല്ല മുഖം ഭംഗിയുള്ള കുട്ടിയാണ്. ആ കുട്ടിയെ ഒന്ന് ചുംബിക്കാൻ തോന്നിപ്പോയി. ചുംബിക്കാൻ മനസ്സിൽ തോന്നിയതേ ഉള്ളൂ. ആരുമില്ലാത്ത സമയത്ത് സുബ്ഹാനല്ലാഹ് ഖുർആൻ മുഴുവനും മറന്നുപോയി. ഹസനുൽ ബസ്രി തങ്ങളോട് വന്ന് സങ്കടം പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഹജ്ജിന് പോയിക്കോ, ഹജ്ജ് കഴിഞ്ഞ് നിങ്ങൾ മിനയിലേക്ക് വന്നോ, മസ്ജിദുൽ ഹൈഫിൽ മിഹ്റാബിൽ ഒരു പണ്ഡിതനെ കാണും. അദ്ദേഹത്തിന്റെ എല്ലാ ദിക്റും ഔറാദും എല്ലാം കഴിഞ്ഞിട്ട് സങ്കടം പോയി പറഞ്ഞോ. പറഞ്ഞതുപോലെ അവിടെ എത്തി, ആ പണ്ഡിതനെ കണ്ടു. പലരും ചുറ്റുഭാഗത്തിരിക്കുന്നു. അപ്പോഴാണ് ഒരാൾ കയറി വരുന്നു. വലിയ ഹൈബത്തുള്ള ഒരു പണ്ഡിതൻ കയറി വന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ചു. അതാ നിസ്കാര സമയമായി. നിസ്കാരത്തിന് ഇമാമത്ത് നിന്നു. നിസ്കാരം കഴിഞ്ഞു അദ്ദേഹം പിരിഞ്ഞു പോയി. ജനങ്ങൾ പിരിഞ്ഞു. ഒറ്റക്ക് നേരത്തെ പറഞ്ഞ മിഹ്റാബിലിരിക്കുന്ന ശൈഖ് അവിടെ ഒറ്റക്കിരിക്കുമ്പോ പോയി വിവരങ്ങൾ മുഴുവനും പറഞ്ഞു. അതാ എന്നെ ഒന്ന് ദുആ ചെയ്ത് രക്ഷപ്പെടുത്തണേ. മേൽപോട്ട് തലയുന്നുയർത്തി, അതാ കണ്ണൊന്നുയർത്തി, അതാ കണ്ണ് താഴ്ത്തുന്നതിന് മുമ്പ് ഖുർആൻ മുഴുവനും കൽബിലേക്ക് തിരിച്ചു കൊടുത്തു. നിലനെ കൊടുപ്പാനും നിലനെ കളവാനും നയനാവർക്കനുവാദം കൊടുത്തവർ. അങ്ങനെയില്ലേ ഔലിയാക്കളായ അലിമികളിൽ പലരും. സുബ്ഹാനല്ലാഹ് ഖുർആൻ മുഴുവനും ഓർമ്മ വന്നുപോയി. നിലത്ത് വീണ് കാല് പിടിച്ചെന്ന് ചുംബിച്ചു. അപ്പൊ ചോദിച്ചു, എന്നെ ആരാ പറഞ്ഞു തന്നത്? അത് അൽ ഹസനുൽ ബസരി. സുബ്ഹാനല്ലാഹ്, ഹസൻ എന്നെ സാദാ എന്നെ ഹസൻ കുറവാക്കിയല്ലോ, ഞാൻ അദ്ദേഹത്തെയും കുറവാക്കും. സുഹൃത്തുക്കളാണ് രണ്ടുപേരും. എന്തേ കാരണം? ഹസനുൽ ബസരി നിനക്കറിയില്ലടോ, നേരത്തെ ഒരാൾ കയറി വന്ന് ഞങ്ങൾക്ക് ഇമാമത്ത് നിന്നില്ലേ, അത് ആരാന്നറിയോ? അത് ബസറയിൽ നിന്ന് ദുഹറിന്റെ ജമാഅത്തിന് ഇമാമത്ത് നിൽക്കാൻ ഇവിടെ വന്നത് ഹസനുൽ ബസരിയാണ്. അസർ ആകുമ്പോഴേക്ക് നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തും അദ്ദേഹം. അതാണ് ഹസനുൽ ബസരി. ഇങ്ങോട്ട് നിന്നെ അയക്കേണ്ട ആവശ്യമില്ല. എന്റെ കള്ളി അദ്ദേഹം പൊളിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ കള്ളി ഞാനും പൊളിക്കുകയാണ്. ഓ സുഹൃത്തുക്കളെ, മഹാന്മാരെങ്ങനെയാ? ഇപ്പൊ ഓരോരുത്തരും സുബ്ഹാനല്ലാഹ് അവനവന്റെ കറാമത്ത് എങ്ങനെയുണ്ടെന്ന് പറയാൻ, എങ്ങനെയുണ്ടെന്ന് വെളിവാക്കാൻ എന്ന് ചിന്തിക്കുന്ന വിധം പലരുടെയും മനസ്സ് മോശമായില്ലേ? അതുകൊണ്ട് കൽബ് ശുദ്ധിയാകണം, റബ്ബിലേക്ക് മനസ്സ് തിരിയണം. അങ്ങനെ ഒരു കൽബ് നന്നാകാൻ ഈ പാവപ്പെട്ട എനിക്ക് വേണ്ടി എന്റെ മുതഅല്ലിമീങ്ങൾ ദുആ ചെയ്യണം, മുഅ്മിനീങ്ങൾ ദുആ ചെയ്യണം. മഹാനായ ജഅഫറു സാദിഖ് റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ മകൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ, സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ, മുഹമ്മദുൽ ബാഖിർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ, ജഅഫറു സാദിഖ് റളിയല്ലാഹു അൻഹു, വലിയ വലിയ കറാമത്തുകൾ എത്രയോ കണ്ട വലിയ മഹാൻ രാജാവ് തലവെട്ടാൻ വേണ്ടി വിളിച്ചു കൊണ്ടുവന്നപ്പോ അതാ സദസ്സിലിരിക്കുന്നവരോട്, കയറി വരുമ്പോ നിങ്ങൾ അതാ വന്നെന്റെ സദസ്സിലെത്തിയാൽ ഞാൻ എന്റെ തലയെ കെട്ട് പൊക്കുമ്പോ നിങ്ങൾ കർമ്മം നിർവഹിക്കണേ, നിങ്ങൾ തലവെട്ടണേ എന്ന് ഏൽപ്പിച്ചു വെച്ചിട്ട് ജഅഫറു സാദിഖ് തങ്ങൾ ഒരു കുറ്റവും ചെയ്തിട്ടല്ല. ഈ ഭരണാധികാരി അദ്ദേഹത്തിന്റെ ഭരണത്തിന് ഭീഷണിയാകുമോന്ന് പേടിച്ചിട്ടാണ് ഇരിക്കട്ടെ. ജഅഫറു സാദിഖ് റളിയല്ലാഹു കേറി ഇങ്ങ് വരുന്നത് കണ്ടപ്പോ ജഅഫറു സാദിഖ് റളിയല്ലാഹുവിന്റെ മുന്നിലേക്ക് ആദരവോടെ ബഹുമാനത്തോടെ പോയി. പോയി സ്വീകരിച്ചു കൊണ്ടുവന്ന് കസേരയിൽ ഇരുത്തിയിട്ട് നിലത്ത് മുട്ടും കുത്തിയിരുന്നിട്ട് എന്ത് വേണം തങ്ങൾക്ക് നാ ചോദിക്കുന്നത്? സുബ്ഹാനല്ലാഹ്, ആളുകളൊക്കെ അത്ഭുതപ്പെടുകയാണ്. ഭരണാധികാരിയോട് പറഞ്ഞു, എന്നെ വിളിപ്പിക്കരുത്, എന്നെ ശല്യം ചെയ്യരുത്, എനിക്ക് നിങ്ങളൊരാവശ്യവുമില്ല. തിരിച്ചങ്ങ് പോയി കഴിയുമ്പോഴേക്ക് ഭരണാധികാരി
ബോധം കെട്ട് വീണുപോയി. മൂന്ന് ദിവസം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോ മന്ത്രിയുടെ ചോദ്യം എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിക്കാനില്ലല്ലോ. കയറിങ് വരുമ്പോ ഒരു വലിയ പാമ്പ് എന്നെയും എന്റെ വീടും ഒന്നിച്ച് വിഴുങ്ങുമെന്ന് എനിക്ക് തോന്നി. ഭയം വിട്ടു മാറിയിട്ടില്ല. ആ മഹാനായ ജഅഫർ സാദിഖ് തങ്ങളോട് ദാവൂദ് തായി റളിയല്ലാഹു അൻഹു വന്നിട്ട് വാദ് പറഞ്ഞു തരണമെന്ന് പറയുമ്പോ, യാ അബാ സുലൈമാൻ, നിങ്ങൾക്ക് ഞാൻ എന്തിന് വാദ് പറഞ്ഞു തരണം? നിങ്ങൾ അസ്ഹദുൻ നാസ് അല്ലേ, വലിയ മഹാനല്ലേ? അല്ല തങ്ങളെ, കലാമുക്കം മക്ബൂൽ, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നോവന മോനല്ലേ? നിങ്ങളെ വാക്കിന് വലിയ സ്വീകാര്യതയല്ലേ? വാദ് പറഞ്ഞു തരണം. അപ്പോഴാ പറയുന്നത്, ഉപ്പാപ്പാന്റെ സദസ്സിലെത്തുമ്പോ ഉപ്പാപ്പാനെ വേണ്ടതുപോലെ തുടർന്ന് ജീവിതം ക്ലിയർ ആകാത്തത് കൊണ്ട് ഉപ്പാപ്പ എന്നെ അവിടുന്ന് ചോദ്യം ചെയ്ത് ആക്ഷേപിക്കുമോ എന്ന പേടിയിലാണ് ഞാൻ. ദാവൂദ് തായി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. മഹാന്മാരങ്ങനെയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ എത്ര ശാബാൻ വന്നാലും റമദാൻ വന്നാലും നമ്മളെ കിബിറ് മാറുന്നില്ല, നമ്മളെ അസൂയ നീങ്ങുന്നില്ല, നമ്മളെ കൽബ് നന്നാകുന്നില്ല. പടച്ച റബ്ബേ, ഞങ്ങള് സ്വാലിഹികളെ ചരിത്രം പറഞ്ഞത് അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കൽബ് നന്നാക്കി തരാനാണ്, ഞങ്ങളെ നന്നാക്കി തരാനാണ്. റബ്ബേ, ഞങ്ങളെ മജ്‌ലിസ് നീ ദുആ ഇജാബത്തുള്ള മജ്‌ലിസായി ഞങ്ങളെ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഈ മഹത്തായ സ്ഥാപനത്തിലും മഖ്ബറയിലും താജുൽ ഉലമയുടെ കൂടെ പലപ്പോഴും വിസാധുവായ ഞാൻ വന്നിട്ടുണ്ട്. താജുൽ ഉലമക്കും സൂര്യബേൽ ഉസ്താദിനും അതുപോലെ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ് പോയ നൂറുൽ ഉലമക്കും ഞങ്ങളെ സർവ ഉസ്താദുമാർക്കും ആലിമീങ്ങൾക്കും സാലിഹീകൾക്കും മുബിനീങ്ങൾക്കും ഞങ്ങളെ സ്ഥാപനങ്ങളെയും സംഘടനകളെയും സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും എല്ലാവർക്കും മരിച്ചവർക്ക് ഈ സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. മരണപ്പെട്ട മഹാന്മാരെ പറക്കത്തോട്ട് ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാഹ്. ഈ സ്ഥാപനത്തിനും സ്ഥാപനത്തിലെ മുത്തഅല്ലിമീങ്ങൾക്കും ഉസ്താദുമാർക്കും ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തകർക്കും സൂര്യബേൽ ഉസ്താദിന്റെ മകനടക്കം കുടുംബത്തിനും ഈ നാട്ടിലും പരിസരങ്ങളിലും ഇതിനെ സഹായിക്കുന്ന ഉമറാക്കൾക്കും സർവഭൂമിനികൾക്കും ഞങ്ങൾക്കും നീ ഖൈറും ബർക്കത്തും തൗഫീഖും ദീർഘായുസ്സും ഏറ്റിത്തരണേ അല്ലാഹ്. ഇവിടെ ആലിമീങ്ങളെ വളർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ദർസ് നടത്തുന്ന അതേ പി എ ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഉസ്താദിനും മറ്റെല്ലാ ഉസ്താദുമാർക്കും ആലിമീങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ ഉസ്താദുമാരുമാനമായ ശൈഖുന കാന്തപുര ഉസ്താദ് സുൽത്താനുൽ ഉലമാ സുലൈമാൻ ഉസ്താദ് അങ്ങനെ അതാ രോഗത്തിൽ വീട്ടിൽ പോകാൻ പ്രയാസപ്പെടുന്ന കൻസുൽ ഉലമാ ഉസ്താദ് അങ്ങനെ തുടങ്ങി പ്രായമുള്ള പണ്ഡിതന്മാർക്കും ഞങ്ങൾക്ക് വഴികാട്ടികളായുള്ള ഏതൊക്കെ ആലിമീങ്ങളുണ്ടോ അവർക്കും ഞങ്ങൾക്കും എല്ലാം നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും അഫിയത്തും ഹിമ്മത്തും തൗഫീഖും ഏറ്റിത്തരണേ അല്ലാഹ്. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. സുഹൃത്തുക്കളെ, എനിക്ക് മനസ്സിലായിട്ടില്ല സഖാഫി പറഞ്ഞതിന്റെ മഹന. സഖാഫി പറഞ്ഞു നല്ല പൈസന്റെ ആവശ്യമുണ്ട് ഉസ്താദിന്റെ മുമ്പിൽ. അതും പറഞ്ഞ വാചകം ഞാൻ മറന്നുപോയി. അത് അവതരിപ്പിക്കുന്നു. എന്തോ ഒന്ന് അദ്ദേഹം പറഞ്ഞു, നല്ല വാചകം പറയാൻ അറിയുന്ന ആളാണ്. വാഹത്തല ബർക്കത്തി, അതിന്റെ അർത്ഥം നിങ്ങളോടൊക്കെ പൈസ വാങ്ങിച്ചു കൊടുക്കണമെന്നായിരിക്കും എന്ന് ഞാൻ മനസ്സിലായി. അല്ലെ, ഞാൻ തന്നെ കൊടുക്കണമെന്നാണോന്നും മനസ്സിലായി. അതുകൊണ്ട് എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. സംഭാവന ഒക്കെ നേരത്തെ നന്നായിട്ട് വാങ്ങിയിട്ടുണ്ടാവില്ലേ? എന്നാ നല്ല സംഭാവന കൊടുക്കണം എല്ലാവരും. നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹു തആല നമ്മുടെ മജ്‌ലിസ് ദുആ ചെയ്യട്ടെ.
അങ്ങനെ എല്ലാവർക്കും തന്നാലുണ്ടല്ലോ, എല്ലാവർക്കും അൽഹംദുലില്ല. അതൊരു വലിയ സംഖ്യയായി മാറും. എല്ലാവരും 3000 രൂപ തരാന്ന പറഞ്ഞേ, എന്റെ വേണ്ട, ചിലർ 5000, 10000, 25000, 80000 തരാം. അത് കഴിയാത്തവർക്ക് ചുരുക്കി 2000, 1000 ഒക്കെ തരാം. ഓരോരുത്തരുടെ ഈ കഴിവനുസരിച്ച് നല്ല നിയ്യത്ത്, ദോഷം മുറിപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു സാധനമാണ് സദഖ. അവരുടെ നല്ല നിയ്യത്തോടുകൂടി എല്ലാവരും സംഭാവന തരണം. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് ദുആക്കുത്തരമുള്ള മജ്‌ലിസ് ആക്കട്ടെ. അള്ളാഹു നിങ്ങളുടെ മജ്‌ലിസ് നീ പൊരുത്തപ്പെട്ട മജ്‌ലിസ് ആക്കണം. റഹ്മാനെ, 10 മണിക്ക് കിടന്ന് ഉറങ്ങണമെന്ന് ഡോക്ടർമാരെ ഷീട്ടിൽ എഴുതി തന്നെ. അതുകൊണ്ട് വീട്ടിൽ സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടെ എന്റെ പരമാവധി ശ്രമിച്ചിട്ടാണ് ഈ സമയത്ത് ഞാൻ എത്തിയത്. നേരത്തെ എത്താൻ സാധിക്കാത്തത് കൊണ്ടാണ്. അള്ളാഹു തല നമ്മളെല്ലാവരെയും സാലിഹീങ്ങളിൽപ്പെടുത്തട്ടെ. എല്ലാവരും സ്വഭാവം ഉണ്ട്. അതിലടുക്ക് താജുലുൽമന്റെയും നൂറുലുൽമന്റെയും നമ്മളെ മരിച്ചുപോയ എല്ലാ ഉസ്താദ്മാരുടെയും ഇവിടെ കിടക്കുന്ന ബഹുമാനപ്പെട്ട സൂര്യവേല സാലിബലും പ്രത്യേകിച്ച് ഒരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് ദുആ ചെയ്യണം. അൽ ഫാത്തിഹ. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط والانديس ഇവിടെ മുൻപിൽ വന്ന് നിയന്ത്രിക്കണം. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. നമ്മുടെ റാഫി എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി ഇവിടെ ഇംഗ്ലീഷ് മീഡിയയിൽ പഠിച്ചിരുന്നു. ശേഷം ജാമിയ സാഹിബിൽ പോയി ഒരു വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കി. ആ കുട്ടിക്ക് നമ്മുടെ സ്ഥാപനത്തിൽ ഇംഗ്ലീഷ് മീഡിയ പൂർത്തിയാക്കിയ കുട്ടിയാണ്. ആ കുട്ടി ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. ഓപ്പറേറ്റ് മൈക്കൊന്ന് കയ്യിൽ പിടിക്കുന്ന പേരോട് ഉസ്താദ് ആ കുട്ടിക്ക് ക്യാഷ് അവാർഡ് നൽകും. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. 8 മാസം കൊണ്ട് 30 ജുസ് പൂർത്തിയാക്കിയ കുട്ടി. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ബർക്കത്തിയട്ടെ. കുട്ടിക്ക് നല്ല തൗഫീഖ് അല്ലാഹു തആല കൊടുക്കട്ടെ. മനസ്സിൽ തീരെ കിബറൊന്നും വരാതെ നല്ല ആലിമാകാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ. നന്നായി പറ്റി നല്ലൊരു മൊയ്ലാരാണ്, നല്ലൊരു ആലിമാണ് കേട്ടോ. 30 ഹനീഫികൾ ഈ വർഷം ഇറങ്ങിയിട്ടുണ്ട്. ഹനീഫി പണ്ഡിതന്മാർ, അൽഹംദുലില്ലാഹ്, അല്ലാഹു എല്ലാ പണ്ഡിതന്മാർക്കും ബർക്കത്തിയട്ടെ. ഞാൻ എത്രയോ വിളി വിളിച്ച് നമ്മളെ സഖാഫി വിദേശത്തുനിന്നും നാട്ടുനിന്നും ഒക്കെ കൂടി വിളിയോ വിളി വിളിക്കുക ഒരു കണക്കില്ല. നമ്മളെ സിറാജുല്ലാ സമ്മേളനത്തിൽ നന്നായി പ്രവർത്തിച്ച പണ്ഡിതന്മാരിൽ നമ്മളെ ഈ സഖാഫിയും അതിലൊരാളാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങനെങ്കിലും വരണോ വിചാരിച്ച അങ്ങനെ വന്നതാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും ബർക്കത്തിയട്ടെ. അല്ലാഹു തആല എല്ലാം സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഞാൻ ഇന്ന് നല്ല സന്തോഷത്തിലാണ്. സിറാജുല്ലയിൽ 7-ആം ക്ലാസ് 6-ആം ക്ലാസ് മുതൽക്കാണ് ഹിഫ്ളു ഖുർആൻ കോളേജിൽ കുട്ടികൾ എടുക്കുക. ഇന്ന് കേരളത്തിൽ SSLC പരീക്ഷയുടെ റിസൾട്ട് വന്ന ദിവസമാണ്. എല്ലാ കുട്ടികളും നല്ല മാർക്കോടെ ജയിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു തങ്ങള് എന്നെ വിളിച്ചു അങ്ങ് ആലപ്പുഴ
വിളിച്ചു. അദ്ദേഹത്തിന്റെ മകൻ അവിടെ ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇന്ന് റിസൾട്ട് വന്ന ആളാണ്. അപ്പോ അൽഹംദുലില്ലാ 9-ഓ 10-ഓ വിഷയങ്ങളാണ് കുട്ടികളുള്ളത്. ഒരു വിഷയത്തിൽ വെച്ച് ബാക്കി എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. ഒരു വിഷയത്തിൽ പിന്നെ എ ആണ്. അങ്ങനെ അൽഹംദുലില്ലാ കുട്ടികളെല്ലാവരും നല്ല മാർക്കോടെ ജയിച്ചിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ വിളിച്ചു വിളിച്ചു വലിയ സന്തോഷം. ഖുർആൻ മനഃപാഠമാക്കുന്ന ഭാഗ്യമുള്ള കുട്ടികൾ അൽഹംദുലില്ലാ അത് വലിയ ഭാഗ്യമാണ്. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും ഖുർആനിന്റെ ശഫാഅത്ത് നൽകുമാറാകട്ടെ. എല്ലാവരും നല്ല നിയ്യത്തോടുകൂടി അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി സഹായിക്കണം, സഹകരിക്കണം. പലരും സിറാജുൽ ഹുദയിലേക്ക് നേർച്ചകൾ തന്നവരുണ്ട്. അല്ലാഹു തആല അതും ഖബൂൽ ചെയ്യുമാറാകട്ടെ. اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين الحمد لله الحمد لله رب العالمين حمدًا يوافي نعمه ويكافئ مزيده اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد أرحم الراحمين يا الملك الجبار يا രാജ സയ്യിദായ റഹ്മാനെ സാധുക്കളായ ഞങ്ങൾ ഓതിയതും ചൊല്ലിയതും പറഞ്ഞതും കേട്ടതും ഈ സ്ഥാപനവും ഞങ്ങളെ എല്ലാ സ്ഥാപനങ്ങളും സംഘടനകളും സംരംഭങ്ങളും നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഞങ്ങൾ ഓതിയതിന്റെ പ്രതിഫലം പോലെ നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും എല്ലാ സ്വാലിഹീകളുടെയും ഹളറത്തിൽ നീ എത്തിക്കണം റഹ്മാനെ. ഇവിടെ മറവ് ചെയ്യപ്പെട്ട മഹാനായ ഉസ്താദ് അവർകളുടെ ഹളറത്തിലും മഹാനായ താജുൽ ഉലമാ നൂറുൽ ഉലമാ തുടങ്ങി ഞങ്ങളെ ഈ സ്ഥാപനത്തിന്റെ തുടക്കത്തിൽ ഞങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദുആ ചെയ്തു തരികയും ചെയ്ത ഏതെല്ലാം മഹാന്മാരുണ്ടോ ഞങ്ങളെ ഉമ്മബാപ്പമാർ ഉസ്താദുമാരിൽ നിന്ന് മരണപ്പെട്ടവരുണ്ടോ ഞങ്ങളെ സ്ഥാപനങ്ങളെ സഹായിച്ച ഏതൊക്കെ മുഅ്മിനീങ്ങൾ മരിച്ചവരുണ്ടോ എല്ലാവരുടെ ഖബറിലും നീ എത്തിക്കണേ റഹ്മാനെ. അവരുടെ ഖബറുകൾ വിശാലമാക്കണം റഹ്മാനെ. സാധുക്കളായ അവരെയും ഞങ്ങളെയും സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളെ ഉമ്മബാപ്പമാര് ഞങ്ങളെ സ്നേഹിച്ചവര് ഭാര്യമാര് സന്താനങ്ങൾ കുടുംബങ്ങൾ ഉസ്താദുമാര് ശിഷ്യന്മാര് ഞങ്ങളെ പ്രിയം വെച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ആരിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ എന്ത് തെറ്റുകുറ്റങ്ങൾ വന്നുപോയോ മാപ്പാക്കണം റഹ്മാനെ. ഞങ്ങൾ ആരെയും ശിക്ഷിക്കരുത് റഹ്മാനെ, ഐബാക്കരുത് റഹ്മാനെ. ഞങ്ങളുടെ അമലുകളെല്ലാം ആയിരക്കണക്കിന് ന്യൂനതകൾ ഉള്ളതാണ്. നീ അത് കബൂൽ ചെയ്താൽ നിന്നെ ഒരാളും ചോദ്യം ചെയ്യാനില്ലല്ലോ. നീ ഞങ്ങളുടെ അമലുകൾ ഞങ്ങൾ മോശക്കാരാണ്. ഞങ്ങളെ അമലുകൾ ഒരുപാട് തകരാറുകളും പോരായ്മകളും ഉള്ളതാണ്. ആ ബോധം ഞങ്ങൾക്കുണ്ട്. അമല് കൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങളെ കൈവശത്തിൽ അമലുകളില്ല റഹ്മാനെ. നിന്റെ അഫ്വ് കൊണ്ട് നിന്റെ മഗ്ഫിറത്തോട് നിന്റെ ഔദാര്യം കൊണ്ട് നിന്റെ ഫളു കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളെ അമലുകൾ സ്വീകരിക്കണം റഹ്മാനെ. കൂടുതൽ നല്ല കാര്യങ്ങൾക്ക് തൗഫീഖ് തരണം റഹ്മാനെ. ഈ സ്ഥാപനം ഇനിയും നീ പുരോഗമിപ്പിക്കണേ റഹ്മാനെ. മഹാനായ ഉസ്താദവറുകളുടെ കുടുംബത്തിനും ഇവിടെ സേവനം ചെയ്യുന്ന ഉസ്താദുമാർക്കും പഠിക്കുന്ന കുട്ടികൾക്കും ഈ സ്ഥാപനത്തെ ഇന്നേവരെ സഹായിച്ചവർക്കും സഹായിച്ചു കൊണ്ടിരിക്കുന്നവർക്കും സിറാജുൽ ഹുദയിലേക്ക് നേർച്ചകളും സദഖകളും തന്ന പലരുമുണ്ട് അവർക്കും എല്ലാവർക്കും എല്ലാ ഖൈറിന്റെ വാതിലുകളും തുറക്കണേ റഹ്മാനെ. ഷർറിന്റെ വാതിലുകൾ അടക്കണേ റഹ്മാനെ.
വിദേശ നാട്ടിലുമുള്ള പലരും പല സങ്കടങ്ങളും വിളിച്ചു പറഞ്ഞവരുണ്ട്. നീ അവരുടെയും തങ്ങളുടെയും സങ്കടങ്ങൾക്ക് പരിഹാരം തരണം റഹ്മാനെ. അല്ലാഹുവേ, മദീന ശരീഫിൽ വന്ന് ഈ സാധുവായ എന്നെ ഉറക്കുമൊഴിച്ച് വണ്ടിയിൽ കൂട്ടിക്കൊണ്ടുപോയ ഒരു ചെറുപ്പക്കാരൻ, എംപൂയിലുള്ളൊരു ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിനൊരു വലിയ പ്രശ്നം വന്നിട്ട് വിളിച്ചു വരുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞത് നീ അറിയുമല്ലോ അല്ലാ, അതുപോലെ ഞങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് നേർച്ചകളും സദഖകളും തന്ന പലരും പലരും അവരുടെ പല പ്രശ്നങ്ങളും പറഞ്ഞത് നീ അറിയുമല്ലോ അല്ലാ. ആർക്ക് വിദേശത്തോ നാട്ടിലോ എന്ത് പ്രശ്നങ്ങളുണ്ടോ അതൊക്കെയും പരിഹരിച്ചു കൊടുക്കാൻ കഴിവുള്ള രാജാവല്ലേ നീ? അവർക്കും ഞങ്ങൾക്കും അവരുടെയും ഞങ്ങളുടെയും സർവ പ്രശ്നങ്ങളും പരിഹരിച്ചു തരണേ അല്ലാ. ആർക്കെന്ത് രോഗമുണ്ടോ നീ സുഖപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്കെന്ത് രോഗമുണ്ടോ നീ സുഖപ്പെടുത്തണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളിൽ ആർക്കെന്ത് രോഗമുണ്ടോ, ഞങ്ങളുടെ മുതഅല്ലിമീങ്ങൾക്ക് എന്ത് രോഗമുണ്ടോ നീ സുഖപ്പെടുത്തണേ അല്ലാ. റബ്ബേ, മഞ്ഞപ്പിത്തത്തിന്റെ രോഗമായി പല മക്കളുടെയും പഠനം മുടങ്ങുന്നുണ്ട്, അതുപോലെ മറ്റ് പല രോഗം കൊണ്ടും ബുദ്ധിമുട്ടുന്നവരുണ്ട്. രോഗങ്ങൾ സുഖപ്പെടുത്തണേ അല്ലാ, സർവ രോഗങ്ങളും സുഖപ്പെടുത്തണേ അല്ലാ. രോഗത്തിൽ ഞങ്ങളുടെ നാടുകളും വീടുകളും സ്ഥാപനങ്ങളും രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, നീ അല്ലാതെ രോഗം സുഖപ്പെടുത്തുന്നവനില്ല. അല്ലാഹുമ്മ ഇന്നക അന്ത ശാഫീ ലാ ശിഫാ ഇല്ലാ ശിഫാഉ വസ്ഫിനാ വസ്ഫി മർദാനാ واشفنا واشف مرضانا ومرضى من اوصانا واشفنا واشف مرضانا ومرضى من صعد وتبرع ونذر لمعاهد دينك يا ربنا واشفنا واشف مرضانا شفاء تاما لا يغادر سقما ولا الما എന്ത് രോഗമാണെങ്കിലും രോഗികൾക്ക് നീ ശമനം നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച ഒരു ചെറുപ്പക്കാരനായ മുതഅല്ലിം കോണിയിൽ നിന്ന് വീണ് കാല് പൊട്ടിക്കിടക്കുന്നത് കണ്ടപ്പോ സങ്കടം തോന്നി. അതുപോലെ ഞങ്ങളുടെ നിന്ന് പഠിച്ച മറ്റൊരു ചെറുപ്പക്കാരനായ പണ്ഡിതൻ ആക്സിഡന്റ് പറ്റിക്കിടക്കുന്നത് കണ്ടപ്പോഴും സങ്കടം തോന്നി. അല്ലാഹുവേ, ആർക്ക് എവിടെ എന്ത് അപകടം പറ്റിയിട്ടുണ്ടോ, എവിടെ എന്ത് രോഗം കൊണ്ട് ആര് ബുദ്ധിമുട്ടുന്നുണ്ടോ, അവർക്കൊക്കെയും ഞങ്ങൾക്കും പരിപൂർണ ശിഫ നൽകണേ അല്ലാ. ആരോഗ്യം വളരെ പെട്ടെന്ന് തിരിച്ചു നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് ഇപ്പോൾ കണ്ടപ്പോൾ കാലിന്റെ മേലെ വേദന കൊണ്ട് വിഷമിക്കുന്നത് കണ്ടു. നീ ആ പണ്ഡിതന്റെ രോഗവും ഞങ്ങളിൽ ആർക്കെന്ത് രോഗമുണ്ടോ രോഗങ്ങളൊക്കെയും ശിഫ നൽകണേ അല്ലാ. ശിഫ നൽകണേ അല്ലാ. രോഗത്തിൽ ഞങ്ങൾ ആരെയും നീ വലക്കരുതേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് സ്തുതിയുണ്ട്. മുമ്പൊരു പ്രാവശ്യം ഈ സ്ഥലത്ത് സാധുവായ ഞാൻ വന്നപ്പോൾ ആർക്കും കൈകൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. വേദനയായിരുന്നു. ബുറുദ ബൈത്ത് ആദ്യം മുതൽ അവസാനം വരെ അതിന്റെ അർത്ഥം പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നീ കൈയിന്റെ വേദന ഒരുപാട് സുഖപ്പെടുത്തി തന്നതുകൊണ്ട് ഇന്ന് കൈനീട്ടാൻ എനിക്ക് സാധിച്ചു. റബ്ബേ, നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്തോട് മരണം വരെ ഞങ്ങളുടെ ദീനി ഖിദ്മത്തിന് മുടക്കമില്ലാതെ ആരോഗ്യം തരണേ അല്ലാ. നാഫിയായ ഇൽമ് പഠിക്കാനും പ്രചരിപ്പിക്കാനും ആരോഗ്യവും ദീർഘായുസ്സും ഞങ്ങൾക്കും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ തെറ്റിദ്ധരിച്ച ആരുണ്ടോ, ഞങ്ങൾ ആരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ, അവരുടെ മനസ്സും ഞങ്ങളെ മനസ്സും നന്നാക്കി തരണേ അല്ലാ.
അല്ലാഹുവെ വിദേശത്തും നാട്ടിലും ബിസിനസ് നടത്തുന്ന ആരുണ്ടോ, ജോലി എടുക്കുന്നവരുണ്ടോ, കൃഷി ചെയ്യുന്നവരുണ്ടോ, പഠിപ്പിക്കുന്നവരുണ്ടോ, ഏത് വഴികൾ മൈസത്തിന് തേടുന്നുണ്ടോ, നീ പറക്കത്ത് വർദ്ധിപ്പിക്കണേ അല്ലാ, ഷെറുകൾ തടുക്കണേ അല്ലാ, ഖൈറിന്റെ വാതിലുകൾ തുറക്കണേ അല്ലാ. അല്ലാഹുവെ ഇണകൾ ആഗ്രഹിക്കുന്ന ആണിനും പെണ്ണിനും ഖൈറായ ഇണകൾ നൽകണേ അല്ലാ. ഹജ്ജ് ഉംറ കരുതിയവർക്ക് സിയാറത്തിനടക്കം നീ എളുപ്പം ചെയ്യണേ അല്ലാ. ഗർഭിണികൾക്ക് സലാമത്ത് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഇന്നും ദിക്ര് പറഞ്ഞു കൊടുത്തവരുണ്ട്, നീ ഖൈറായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ സർവ മക്കളെയും ശിഷ്യ പരമ്പരകളെയും സന്താന പരമ്പരകളെയും ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നവരാക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, റജബിലും ശഅബാനിലും ബർക്കത്ത് നൽകി റമദാനിൽ ഞങ്ങളെ എത്തിച്ച് ഒരുപാട് റമദാനുകളെ സ്വീകരിക്കാനും യാത്രയാക്കാനും ഞങ്ങൾക്ക് അവസരം തരണേ അല്ലാ. സാലിഹായ അമലിന് അവസരം തരണേ അല്ലാ. ഞങ്ങൾക്ക് എന്ത് കടങ്ങളുണ്ടോ, ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് എന്ത് കടങ്ങളുണ്ടോ, കടങ്ങളൊക്കെ നീ ഏറ്റെടുത്ത് വീട്ടി തരണേ അല്ലാ. കടപ്പാട് വിട്ടാതെ മരിപ്പിക്കരുതേ അല്ലാ. ചെറിയ ഖിദ്മത്തുകൾ ചെയ്തത് കബൂൽ ചെയ്യണേ അല്ലാ. ഖിദ്മത്തുകൾ ഉദ്ദേശിച്ച് ചെയ്ത പ്രവർത്തനങ്ങൾ നിന്റെ പൊരുത്തത്തിന് വിരുദ്ധം വല്ലതും വന്നെങ്കിൽ മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഒരു നയാകാശും മറ്റൊരു തന്റെ ഹക്കോ സ്ഥാപനത്തിന്റെയോ സംഘടനയുടെയോ സംഖ്യയോ ഞങ്ങൾ കൈവശത്തിലാകി പോകരുതെന്ന് ഞങ്ങളെ കൽവിൽ നീ നിർബന്ധം തന്നിട്ടുണ്ട്. അത് നീ തന്ന നിയമത്താണ്. പക്ഷേ ഞങ്ങളെ ചിന്തക്കുറവ് കൊണ്ടോ ശ്രദ്ധക്കുറവ് കൊണ്ടോ എന്തെങ്കിലും ഞങ്ങളെ കയ്യിൽ പെട്ടുപോകാതെ നീ ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ. എന്തുണ്ടെങ്കിലും അത് മുഴുവനും വീട്ടി തീർക്കാതെ ഞങ്ങളെ മരിപ്പിക്കരുതേ അല്ലാ. റബ്ബേ, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അഫിയത്തോടെ സലാമത്തോടെ തഖ്വയോടെ ജീവിപ്പിക്കണേ അല്ലാ. അവസാനം നല്ല ഒരു ദിവസം, നല്ല ഒരു സമയം, നല്ലവരും നല്ലതുമായും ബന്ധപ്പെടുന്നതിനിടയിൽ ഏറ്റവും നല്ല കലിമയും ചൊല്ലി നിന്റെ റഹ്മത്തിന്റെ മരക്കുകൾ വന്ന് സമാധാനിപ്പിക്കുന്ന വിധം ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഈ സദസ്സിലുള്ള മുതഅല്ലിമീകളും വാല്യമീകളും ആലിമീകളും എല്ലാ മുഅ്മിനീകളും ഇപ്പാവപ്പെട്ട എന്നെക്കാൾ എത്രയോ നല്ലവരാണ്. ഏറ്റവും മോശം ഞാൻ തന്നെയാണ്. റബ്ബേ, പറയാതിരുന്നാൽ ഇൽമ് പറയാത്ത കുറ്റം വന്നു പോകുമോ? അതുകൊണ്ട് പറഞ്ഞതൊന്നും മദബ് കേടാക്കാതെ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അല്ലാ. അത് സ്വീകരിക്കാനും അനുസരിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. നമുക്ക് നേതൃത്വം നൽകിയ മഹാനായ പി എ ഉസ്താദ്.
നമുക്ക് നസീഹത്ത് നൽകി നമുക്ക് നേതൃത്വം നൽകിയ മഹാനായ പേരൂർ ഉസ്താദ്, പ്രത്യേകിച്ച് സിദ്ദീഖ് സാഹിബ്, കെ എം മോട്ടുകോളി, അബ്ദുൽ അസീസ് മുസ്ലിയാരി ദമാമ, അടക്കമുള്ള എല്ലാവർക്കും ശേഖ് നവരമുണ്ട് ഉസ്താദ്.